ഇത് 1-2 ദിവസം പ്രായമായിട്ടുള്ള കിളിക്കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് കിളിയുടെ കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മുടെ കോക്കറ്റെയിൽസിൻ്റെ കുഞ്ഞുങ്ങളാണ്. കണ്ടിട്ട് ഡൗൺ ഫെതേഴ്സ് എല്ലാം. ഇതാണ് അവരുടെ പേരൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ബ്രീഡിങ്ങിന് വേറെ ഒരു 8 പേർ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ റെസ്റ്റിന് ഇടുന്നു. നമ്മൾ അങ്ങനെ 16 പേഴ്സാണ് നമുക്ക് ടോട്ടലി ഉള്ളത്. ഇത് മെയിൽസാണ്. നമ്മൾ മെയിൽസിനെയും ഫീമെയിൽസിനെയും സെപ്പറേറ്റ് ചെയ്തിട്ടിടും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. താങ്ക് യു.